ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോഴിപ്പിടി റെസിപ്പിയാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സൂപ്പറായിട്ടുള്ള കോഴിപ്പിടിയാണ്. അപ്പോൾ ഈ ഒരു കോഴിപ്പിടി റെസിപ്പി പല സ്ഥലത്ത് പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കോഴിപ്പിടി, അതുപോലെ കോഴിക്കടമ്പ്, പിന്നെ ഇറച്ചിപ്പിടി, അങ്ങനെ പല പല പേരുകളിലാണ് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളൂ, ടേസ്റ്റ് എല്ലാം സിമിലർ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ചാവക്കാടൊക്കെ സൈഡിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന അതേ സ്റ്റൈലിലുള്ള ഒരു കോഴിപ്പിടി റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കോഴിക്കറി റെഡിയാക്കണം. അതിലോട്ട് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ ആയിട്ട് പിടിക്ക് വേണ്ടിയിട്ടുള്ള പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2.5 കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, മെഷറിംഗ് കപ്പിൽ 2 കപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ്. അപ്പോൾ ചില അരിപ്പൊടിക്ക് അനുസരിച്ച് വ്യത്യാസം വരും വെള്ളത്തിൻ്റെ അളവ്, അത് നിങ്ങൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഈ വെള്ളത്തിനകത്തോട്ട് ഞാൻ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് പാകത്തിനായിട്ടുള്ള. ഇതിൻ്റെ ഒപ്പം തന്നെ കോഴിക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. വെളിച്ചെണ്ണയിലോട്ട് സവോള അരിഞ്ഞത്, വലിയ 2 സവോള അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ സവോള ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ പൊടി വാട്ടാനായിട്ടുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിട്ടുള്ള 2 കപ്പ് പൊടി ഇതിനകത്തോട്ട് ചേർത്ത് എന്നിട്ട് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഈ പൊടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന പോലെ തന്നെ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ആ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഈ പൊടി ഒന്ന് കൈകൊണ്ടൊക്കെ ഒന്ന് കുഴച്ചെടുക്കാനാവുന്ന ഒരു പരുവത്തിൽ, ഒരുപാട് ചൂടാറി പോകരുത്, ചൂടോടുകൂടി തന്നെ കുഴയ്ക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അവിടെ വെക്കാം. അപ്പോൾ അതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് മാറട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, അപ്പോൾ വലിയൊരു തക്കാളി അരിഞ്ഞതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ ഒരല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സാധാരണ പച്ചവെള്ളം തൊട്ടിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റ് ആവുന്ന പോലെ ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് നമ്മുടെ പിടിക്ക് വേണ്ടിയിട്ടുള്ള പൊടി കുഴച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പിടികളാക്കിയിട്ടത് ഷേപ്പ് ചെയ്തെടുക്കണം. അതപ്പോൾ ഇതുപോലെയാണ് ഞാനിവിടെ ഷേപ്പ് ആക്കുന്നത്. അപ്പോൾ പല സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും ഇതിൻ്റെ ഷേപ്പ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കുറച്ച് നീളത്തിലുള്ള ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ കുഴിക്കടമ്പ് എന്ന് പറയുമ്പോൾ അത് ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ട്, കടമ്പ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. അപ്പോൾ ഏത് ഷേപ്പാണെങ്കിലും ഏകദേശം ഒരേ വലുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് നോക്കുക, എന്നാലാണ് അല്ലാതെ ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് മുഴുവനും ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കണം. അപ്പോൾ അത് കുറച്ചൊരു പണിയുള്ള കാര്യമാണ്. എപ്പോഴും ഈ ഒരു കോഴിപ്പിടി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ഉമ്മുമ്മാനെയാണ്. അപ്പോൾ ഉമ്മുമ്മ ഉണ്ടാക്കി തന്നതിൽ ഓർമ്മയിൽ ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു റെസിപ്പിയാണ് കോഴിപ്പിടി. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് ഉമ്മുമ്മ കോഴിപ്പിടി ഉണ്ടാക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കറിയിലോട്ടുള്ള തക്കാളി ഇവിടെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള 2 പച്ചമുളക് കീറിയതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണോളം വരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കോഴിക്കറി ഉണ്ടാക്കുന്നതൊക്കെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ മസാലകളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരല്പം കൂടുതലായിട്ട് ആഡ് ചെയ്യുക. അപ്പോഴാണ് ആ പിടിയിലോട്ടും കൂടിയിട്ടുള്ള മസാലയൊക്കെ ആയിട്ട് വരുള്ളൂ. വെളുത്തുള്ളി പച്ചമണം എല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ കശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. മുളക് പൊടി, ഏതെങ്കിലും ഒരു മുളക് പൊടി ചേർക്കുക, പിന്നെ പെപ്പർ പൗഡർ. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ സാധാരണ കോഴിക്കറിയിലോട്ട് ചേർക്കുന്നതിനേക്കാൾ ഒരു 1/4 സ്പൂണെങ്കിലും കൂടുതലായിട്ട് എല്ലാ പൊടികളും ചേർക്കുക. പിന്നെ ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് അതിലോട്ട് ഒരല്പം വെള്ളവും, പിന്നെ ഉപ്പെല്ലാം കുറവാണോ പാകത്തിനല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഈ ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ചിക്കൻ ഞാനിവിടെ മൂടി വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പിടി, ബാക്കിയുള്ള പൊടിയും കൂടെ പിടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ചിക്കൻ വേവുന്ന നേരം കൊണ്ട് പിടിയെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൊടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഓരോ പിടികളായിട്ട് ഇതിൽ പ്ലേറ്റിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഞാൻ പുട്ടും കുറ്റിയിലോട്ട് ഇട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ്. അതല്ലാതുണ്ടെങ്കിൽ നേരിട്ട് ഈ ചിക്കൻ കറിയിലോട്ട് ആഡ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. പക്ഷെ അത് ഒത്തിരി സമയം എടുക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പം ഇങ്ങനെ കുറച്ച് ആവി കയറ്റിയെടുത്തിട്ട് അത് ആ കറിയിലോട്ട് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മുഴുവൻ പിടി ഉണ്ടാക്കി വെച്ച പിടി മുഴുവനും കുറച്ചായിട്ട് പുട്ടുകുറ്റിയിലിട്ട് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ കൂടുതൽ പണികളൊന്നുമില്ല. ചിക്കൻ കറിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ ഇത് അതിനകത്തോട്ട് ചേർക്കണം എന്നുള്ളൂ. അപ്പോൾ അതാ പിടിയെല്ലാം ഞാനിവിടെ കുറച്ചായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പിടിയിലോട്ട് വേണ്ടി ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരവിയ തേങ്ങ. ഇതിനകത്തോട്ട് കുറച്ച് ഉള്ളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ആണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ ഒരല്പം പെരിഞ്ജീരകവും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കത് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ചേർത്തത് ഫ്രിഡ്ജിലിരുന്ന തേങ്ങ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചിരകിയെടുത്ത ഫ്രഷ് ആണെങ്കിൽ സാധാരണ വെള്ളം തന്നെ ഒഴിച്ച് അരച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ചിക്കനെല്ലാം വെന്ത് കറിയെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ ചിക്കനകത്തുള്ള വലിയ പീസുകളൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ചെറിയ പീസൊന്നും പ്രശ്നമില്ല, വലിയ എല്ലുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പിടി ഈ കോഴിക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ കറിയിൽ ഈ പിടി ഒന്ന് കിടന്നിട്ട് കറിയൊക്കെ ഒന്ന് ഈ പിടിയിലായി നന്നായിട്ടൊന്ന് മസാല പിടിച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കനിലെ എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ പിടി ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റി കുറുകി വരും. ഈ പിടി കോഴിക്കറിയും കൂടെ ഒന്ന് നന്നായിട്ട് കുറുകി വറ്റി വരട്ടെ. അപ്പോൾ അതാ പിടിയെല്ലാം വറ്റി ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എല്ല് കളഞ്ഞിട്ടുള്ള ആ ചിക്കനും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ തയ്യാറാക്കിയിട്ടുള്ള തേങ്ങയുടെ അരപ്പ് കൂടി ചേർക്കണം. അപ്പോൾ അതൊന്ന് അരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. ആ അരച്ചതിൻ്റെ കട്ടിപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലരിത് നന്നായിട്ട് അരച്ചിട്ട് തേങ്ങ അങ്ങനെ ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഇങ്ങനെ കട്ടിയായിട്ടുള്ള പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പാല് ചേർത്തത്. നിങ്ങൾക്ക് തേങ്ങയായിട്ട് അങ്ങനെ ചേർക്കണം എന്നുണ്ടെങ്കിൽ നല്ല മഷി പോലെ അരച്ചിട്ട് ആ തേങ്ങ അടക്കം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ കോഴിപ്പിടിയെല്ലാം ഇവിടെ വറ്റി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരുന്നൊന്ന് ചൂടാറും തോറും ഇതൊന്ന് കുറുകി കട്ടിയായിട്ട് വരും. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കോഴിപ്പിടി റെഡിയായും. ഇതൊരു കട്ടൻ ചായയും കൂടി ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. നമുക്ക് പുതിയ അടിപൊളി വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Please subscribe to my channel and don't forget to press the bell icon.